സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ് സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ ദാവനേശ്വരി വൃഷഭാനസ്തി ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിശൂനം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमस्तुते। ग्रंथराय श्रीमद्भागवतम की जय। श्रीमद्भागवतम पंचम स्कंदम पंचम अध्यायम श्लोकम 26. नमो भगवते वासुदेवाय। सर्वाणि मदुदिष्णतया भवति शराणि भूतानि सुधा ध्रुवाणि सम्भावितव्यानि पदे पदेवो विविक्तदृक्भिस्तदुपार्हणं मे। सर्वाणि मद्विष्णदया भवति शराणि भूतानि सुधा ध्रुवाणि सम्भावितव्यानि पदे पदेवो विविक्तदृक्भिस्तदुपार्हणं मे। हरे कृष्ण। नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। सर्वाणि मद्विष्णदया भवति शराणि भूतानि सुधा ध्रुवाणि सम्भावितव्यानि पदे पदेवो विविक्तदृक्भिस्तदुपार्हणं मे। सर्वाणि मद्विष्णदया भवति शराणि भूतानि सुधा ध्रुवाणि
ഭൂതാനി സദാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ സംഭാവിതവ്യാനി പദേ പദേ വോ വിക്തദൃഗ്വിസ്തദുഹാർഹണം മേ. മാലതി ശ്യാമതി ദസ്മതി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മദ്വിഷ്ണ്യാദയാ ഭവദ്വിചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്വിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരണാനി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദു ഹാർഹണം മേ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അത് കാണാലോ, സ്ക്രീന് കാണുന്നില്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സരസ്വതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യക്ഷതായ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിരജ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യക്ഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യശ്രണതായ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭവാദ്യാവയാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. നല്ല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണിതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യജ്ഞതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേ വോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണതയാ ഭവത്ഭി ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തഭൃദ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണ്യതയാ ഭവദ്ഭിः ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃക്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളു. മാതാജിക്ക് നെറ്റ്വർക്ക് വിഷമം കേൾക്കുന്നില്ല. മാതാജി കുറച്ചൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൊല്ലിക്കോളൂ. നെറ്റ്വർക്ക് പ്രശ്നമായിട്ട്. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണതയാ ബദ്ഭിർ ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്വിദസ്തു ഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി, കേൾക്കാം. ഹരേ കൃഷ്ണ. താനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദോഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണ്യതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃക്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണ്യതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃക്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണ്യതയാ ഭവദ്ഭിः ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃക്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ചൊല്ലിക്കൊള്ളു. ഇപ്പൊ നേരത്തെ എന്താ ഹരേ നെറ്റ്വർക്ക് കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. കേൾക്കാമോ? കേൾക്കാം. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണതയാ ഭവന്തി ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃക്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണതയാ ഭവദ്ഭിः ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്വിദസ്തു ഹാർഹണം മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി വൈശ്വരി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാണി മദ്ദിഷ്ണതയാ ഭവദ്ഭിः ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃക്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മത്കൃഷ്ണദയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവ്യതവ്യാനി പദേ പദേ ഓപി ദത്തദൃക്സിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭി ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദ്രുഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. വസന്ത മാതാജി ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭേസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചിത്രജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭി ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദു ഹർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭി ചരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യക്ഷ്ണ്യതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുതാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണി മധ്യഷ്ണതയാ ഭവദ്ഭിശ്ചരാണി ഭൂതാനി സുതാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദുഹാർഹണം മേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാഗം. സർവാണി എല്ലാം മത് ധിഷ്ണതയാ എന്റെ ഇരിപ്പിടമാകിയാൽ ഭവദ്ഭിഹി അങ്ങയാൽ ചരാണി ചലിക്കുന്നത് ഭൂതാനി ജീവസത്തകൾ സുതഹ എന്റെ പ്രിയപ്പെട്ട പുത്രന്മാരെ ധ്രുവാണി ചലിക്കാത്തത് സംഭാവിതവ്യാനി ആദരിക്കപ്പെടണം പതേ പതേ ഓരോ നിമിഷവും വാഹ നിങ്ങളാൽ വിവിക്ത ദൃഗ്ഭിഹി വ്യക്തമായ വീക്ഷണവും ഗ്രാഹ്യവും ഉണ്ടാവുക. അഥവാ പരമദിയോത്ത പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ പരമാത്മഭാവത്തിൽ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നുണ്ടെന്നത് തത്വ അത് പരോക്ഷമായി നിശ്ചയമായും അർഹണം ആദരവ് നൽകുവാമേ എനിക്കായി. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി സുലഭ. എന്റെ പ്രിയപ്പെട്ട പുത്രന്മാരെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ ഒരു
ജീവസത്തയോടും നിങ്ങൾ അസൂയപ്പെടരുത്. അവരിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ് ഓരോ നിമിഷവും നിങ്ങൾ അവർക്കെല്ലാം ബഹുമാനം നൽകണം. ഈ രീതിയിൽ നിങ്ങൾ എന്നെ ബഹുമാനിക്കണം. ഭാവാർത്ഥി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ഈ ശ്ലോകത്തിൽ അസൂയയില്ലാതെ എന്ന അർത്ഥത്തിൽ വിവിക്ത ദൃഗ്ഹി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. എല്ലാ ജീവസത്തുകളും പരമാത്മഭാവത്തിൽ പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ ഭവനമാണ്. ബ്രഹ്മസമിതിയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അണ്ടാന്തരസ്ഥ പരമാണു ചെയ്യാന്തരസ്ഥം ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഗർഭോദകശായി വിഷ്ണുവായും ക്ഷീരോദകശായി വിഷ്ണുവായും സ്ഥിതി ചെയ്യും. അദ്ദേഹം ഓരോ അണുവിലും സ്ഥിതി ചെയ്യുന്നു. വൈദിക പ്രസ്ഥാന പ്രകാരം ഈശാവാസ്യമിതം സർവം പരമോന്നതനായ ഭഗവാൻ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം സ്ഥിതി ചെയ്യുന്നിടമെല്ലാം അദ്ദേഹത്തിന്റെ ക്ഷേത്രവുമാകുന്നു. നമ്മൾ പലപ്പോഴും ദൂരെയുള്ളൊരു ക്ഷേത്രത്തിനോട് പോലും ആദരവ് പ്രകടിപ്പിക്കാറുള്ളത് പോലെ ഓരോ ജീവസത്തയോടും ആദരവ് കാട്ടണം. എല്ലാം ഈശ്വരനാണെന്ന് വാദിക്കുന്ന സർവം ബ്രഹ്മമയം എന്ന സിദ്ധാന്തത്തിൽ നിന്നും വിഭിന്നമാണത്. എല്ലാറ്റിനും ഈശ്വരനുമായി ഒരു ബന്ധമുണ്ട്. കാരണം ഈശ്വരൻ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു. വിഡ്ഢികളായ ദരിദ്രനാരായണ ആരാധകരെ പോലും പോലെ നാം പാവപ്പെട്ടവരും പണക്കാരനും തമ്മിൽ വ്യത്യാസം കാണരുത്. നാരായണന്റെ സാന്നിധ്യം ദരിദ്രനിലും ധനവാനിലും ഒരുപോലെയുണ്ട്. അദ്ദേഹം പാവപ്പെട്ടവർക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഒരുവൻ ചിന്തിക്കുവാൻ പാടില്ല. അദ്ദേഹം എല്ലായിടത്തും ഉണ്ട്. ദുഷ്ടനായ ഒരു ഭക്തൻ എല്ലാവരെയും ബഹുമാനിക്കും, പൂച്ചകളെയും നായ്ക്കളെയും പോലും. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനീചൈവാശപാകൂക്ഷ പണ്ഡിതാ സമദർശിനഃ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനീചൈവാശപാകേച്ഛ പണ്ഡിതാ സമദർശിനഃ. ശരിയായ ജ്ഞാനത്താൽ വിനയാനിതനായ മുനി പണ്ഡിതനും മാന്യനുമായ ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും ഒരു നായയെയും നായ്മാംസം ഭക്ഷിക്കുന്നവനെയും അഥവാ ഹീനജാതി ചണ്ടാളനെയും സമദൃഷ്ടിയോടെ കാണുന്നു. ഭഗവത്ഗീത 5:18 പറഞ്ഞു. ഈ സമദർശനത്താൽ ഒരു വ്യക്തി പരമമായ ഭഗവാന് സമനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അവർ എല്ലായ്പ്പോഴും വ്യത്യസ്തരാണ്. ഓരോ വ്യക്തിയും പരമോന്നതനായ ഭഗവാനിൽ നിന്നും വ്യത്യസ്തനാണ്. സമദർശനത്തിന്റെ പേരിൽ വ്യക്തിഗത ജീവസത്യയെയും പരമോന്നതനായ ഭഗവാനെത്തുന്നത് തെറ്റാണ്. ഭഗവാൻ എല്ലായിടത്തും വസിക്കുവാൻ തയ്യാറാകുന്നുണ്ടെങ്കിലും അദ്ദേഹം എല്ലായ്പ്പോഴും ഉത്കൃഷ്ടമായ പദവിയിലാണ്. ചില മധ്വാചാര്യർ പത്മപുരാണം ഉദ്ധരിച്ച് പറയുന്നു, വിവിക്ത ദൃഷ്ടി ജീവാനാം തീഷ്ണതയാ പരമേശ്വരസ്യ ഭേദദൃഷ്ടി. ശുദ്ധമായ ദർശനമുള്ള അസൂയ വിമുക്തനായ ഒരുവന് പരമോന്നതനായ ഭഗവാൻ എല്ലാ ജീവസത്തുകളും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ നിന്നെല്ലാം ഭിന്നനാണെന്ന് കാണാൻ കഴിയും. മധ്വാചാര്യർ പത്മപുരാണത്തിൽ നിന്നും കൂടുതൽ ഉദ്ധരിക്കുന്നു. ഉപപാദയേത് പരമാത്മാനം ജീവേഭ്യോ യാ പദേ പദേ വേദേനൈവ നൈതസ്മാത് പ്രിയോ വിഷ്ണോസ്തു കശ്ചന. ഭഗവാനെയും ജീവസത്തെയും എപ്പോഴും വ്യത്യസ്തനായി ദർശിക്കുന്ന ഒരുവൻ ഭഗവാന് സദാ പ്രിയപ്പെട്ടവനാണ്. പത്മപുരാണം കൂടുതലായി പറയുന്നു, യോ ഹരേശ്ചൈവ ജീവാനാം വേദഭക്ത ഹരേ ഹരേ പ്രിയ. ജീവസത്തകൾ പരമോന്നതനായ ഭഗവാനിൽ നിന്നും വേറിട്ടവരാണെന്ന് പ്രചരണം ചെയ്യുന്നവൻ വിഷ്ണു ഭഗവാനി വളരെ പ്രിയങ്കരനാണ്. നാരായണനും നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. നേരത്തെ ഉള്ളതില് ബ്രാഹ്മണരെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞു. ബ്രാഹ്മണര് ഭഗവാനെ പ്രിയപ്പെട്ടവരാണ്. ബ്രാഹ്മണർ ഉദ്ദേശിക്കുന്നത് ജന്മം കൊണ്ട് ബ്രാഹ്മണരായിട്ടുള്ളവരെ അല്ല, അല്ലെ? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ച് മറ്റുള്ളവരെയും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് അവരെ സഹായിക്കുന്നു, അല്ലെ? വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിക്കുക, അല്ലെ? ഭഗവാനെ സംബന്ധിച്ചുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുക, പ്രചരിപ്പിക്കുക, മറ്റുള്ളവരെയും കൃഷ്ണബോധവാന്മാരാണ് അങ്ങനെയുള്ള ഭക്തന്മാർ, അല്ലെ? ജന്മം കൊണ്ടല്ല, ജന്മം കൊണ്ട് ശൂദ്രനായാലും അവൻ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അവനെ ബ്രാഹ്മണനേക്കാളും ഉയർന്നവനായിട്ട് കണക്കാക്കണം. ഒരു ശുദ്ധ വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാളും ഉയർന്നവനാണ്. അപ്പോ അത് കഴിഞ്ഞ് ഈ ശ്ലോകത്തിലപ്പോ ആരെയാണ് പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളെയും ബഹുമാനിക്കാനായിട്ടാണ്. നേരത്തെ പറഞ്ഞു ഭരത മഹാരാജാവിന് എല്ലാ ബഹുമാനങ്ങളും നൽകണം, അദ്ദേഹത്തിനെ സഹായിക്കണം, അല്ലെ? കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? എല്ലാ ബ്രാഹ്മണരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്, അവർക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകണം, അല്ലെ? അവരുടെ വാക്കുകൾ, നിർദ്ദേശങ്ങള് അനുസരിക്കണം. ഇവിടെ എല്ലാ ജീവജാലങ്ങളെയും ബഹുമാനിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ. എന്റെ പ്രിയപ്പെട്ട പുത്രന്മാരെ, ചലിക്കുന്നതും ചലിക്കാത്തതുമായ ഒരു ജീവസത്തയോടും നിങ്ങൾ അസൂയപ്പെടരുത്. അവരിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നതുണ്ടെന്ന് അറിഞ്ഞ് ഓരോ നിമിഷവും നിങ്ങൾ അവർക്കെല്ലാം ബഹുമാനവും നൽകണം. ഈ രീതിയിൽ നിങ്ങൾ എന്നെ ബഹുമാനിക്കണം. അവരൊക്കെ ബഹുമാനിക്കുമ്പോൾ എന്താണ്? ഭഗവാനെയാണ് ബഹുമാനിക്കുന്നത്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവുണ്ട്, അല്ലെ? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരുന്നു. അപ്പോ അതെല്ലാം ഒന്ന് തന്നെയാണ്, അല്ലെ? ഭേദം നമ്മുടെ കണ്ണുകൾക്കാണ് ഭേദം, അല്ലെ? ഭഗവാൻ ഒരു പട്ടിയുടെ ഹൃദയത്തിലുള്ള ഭഗവാനും പട്ടിയുടെ രൂപത്തിലല്ല ഭഗവാൻ അവിടെ പരമാത്മാവായിട്ടിരിക്കുന്നത്, അല്ലെ? അതേ നമ്മുടെ ഹൃദയത്തിലുള്ള അതേ ഭഗവാൻ തന്നെയാണ് പട്ടിയുടെ ഹൃദയത്തിലായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജീവിയുടെ ഹൃദയത്തിലായാലും ഒക്കെ ഇരിക്കുന്നത്. എന്താണ്? അതേ ഭഗവാൻ, അല്ലെ? സർവസ്യജാഹം ഹൃദി സന്നിധിഷ്ഠോ. എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും ഞാനുണ്ട്. ഭഗവാൻ പറയുന്നു, ഞാൻ അവരുടെയൊക്കെ ഹൃദയത്തിൽ. അപ്പോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പറയുന്നത് ചലിക്കുന്നതും ചലിക്കാത്തതുമായ ഒരു ജീവസത്യം. മൃഗങ്ങളും പക്ഷികളും മനുഷ്യരൊക്കെ ചലിക്കാത്ത ധാരാളം വസ്തു, മരങ്ങളും മറ്റുള്ളതൊക്കെ സസ്യങ്ങളൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് നിൽക്കുന്നത്, അത് ചലിക്കാത്ത, അല്ലെ? അപ്പൊ അങ്ങനെ എല്ലാ ജീവജാലങ്ങളോടും ബഹുമാനം നൽകണം, എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കണം, എല്ലാവരെയും ബഹുമാനിക്കണം. എന്താ പറയാ, നമ്മളെ മറ്റുള്ള ജീവജാലങ്ങളോടും നമ്മൾ കാരുണ്യം കാണിക്കണം, അല്ലെ? അതാണ് ഭഗവാന്റെ പ്രസാദം പല ജീവികൾക്കും കൊടുക്കുന്നത് കാണാം. അതാണ് അവർക്ക് അങ്ങനെ പ്രസാദം കഴിച്ചിട്ടെങ്കിലും അതിന്റെ കാരുണ്യം ലഭിക്കുവാനായിട്ട്. വൃന്ദാവനത്തില് അവിടെ ഒരു മാതാജി കുറെ പക്ഷികൾക്കൊക്കെ ബാക്കി വന്നിട്ടുള്ള പ്രസാദമൊക്കെ അവർ അതിനിടക്ക് കൊടുക്കുകയായിരുന്നു. ഒരിക്കല് ഹൈന്ദ്രദാസ് പ്രഭുജി ചോദിക്കണ്ടേ, ഇതെന്താണ് ഇവർ പക്ഷികൾക്കൊക്കെ കൊടുക്കും, അവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, ഭഗവത് പ്രസാദം കഴിച്ചാൽ അവർക്കും അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും, അവർക്കും അടുത്തതായിട്ട് മനുഷ്യജന്മം ലഭിക്കും, അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് തന്നെ തിരിച്ചു പോകാനായിട്ട് സാധിക്കും ഭഗവാന്റെ അടുത്തേക്ക്. അപ്പോ ഹൈന്ദ്രദാസ് പറയുന്നത്, എനിക്കൊരു ചെറിയ പൂച്ചയുണ്ട്, എന്നാൽ അതിനും കൊടുത്തു കഴിഞ്ഞാൽ, അതിനും പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ അതിനും കാരുണ്യം ലഭിക്കും, അല്ലെ? അതും രക്ഷപ്പെടും പറയുകയുണ്ടായിരുന്നത്. അപ്പോൾ മറ്റുള്ള ജീവജാലങ്ങൾ അതിനൊക്കെ ഒരിക്കലേ രാമാനുജാചാര്യർ അദ്ദേഹം
കഴിച്ചതിന്റെ ബാക്കി അത് അല്പം പ്രസാദം എടുത്തിട്ട് അദ്ദേഹം നദിയിലേക്ക് എറിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മത്സ്യങ്ങളൊക്കെ 4 കൈകളുള്ള രൂപങ്ങളോടെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോയി, ഭഗവാനിലേക്ക്. അപ്പൊ ഭഗവാന്റെ പ്രസാദത്തിന്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഭക്ത അവശേഷ, ഒരു ഭക്തൻ കഴിച്ചതിന്റെ ബാക്കി, ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ കഴിച്ചതിന്റെ ബാക്കി. ഇപ്പോ രാമാനുജാചാര്യരുടെ ശിഷ്യന്മാരൊക്കെ കുറെ കാലമായിട്ട് അവരൊക്കെ രാമാനുജാചാര്യരുടെ ഒക്കെ ബാക്കി കഴിക്കുന്നുണ്ട്. എന്നാൽ അവർക്കൊന്നും ആ കാരുണ്യം ലഭിച്ചില്ല. എന്നാൽ ഇവിടെ അതിന്റെ കഴിച്ചതിന്റെ അല്പഭാഗം ആ മത്സ്യങ്ങൾക്ക് നൽകിയപ്പോഴെന്താണ്, അവരൊക്കെ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോയി ആ വൈകുണ്ഠത്തിലെ രൂപത്തിൽ 4 കൈകളുള്ള രൂപത്തോട് കൂടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയത്. പ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുമ്പോൾ അവിശ്വാസമില്ലാത്ത ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അവരെ ബോധ്യപ്പെടുത്തുവാനായിട്ട് രാമാനുജാചാര്യർ ഇങ്ങനെ ഒരു ലീല ചെയ്യുന്നുണ്ടായിരുന്നു. രാമാനുജാചാര്യരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ എത്രയോ കാലമായി രാമാനുജാചാര്യരുടെ ബാക്കിയും പ്രസാദവും ഒക്കെ കഴിക്കുന്നു അല്ലെ. എന്നാൽ അവർക്കൊന്നും ആ ഭാഗ്യം ലഭിച്ചില്ല. എന്നാൽ അല്പം പ്രസാദം ആ മത്സ്യങ്ങൾക്ക് ലഭിക്കുമ്പോൾ അത് ഉടനെ തന്നെ മോക്ഷപ്രാപ്തി ലഭിച്ച് വൈകുണ്ഠത്തിലേക്ക്. നമ്മളിപ്പോ എത്രയോ കാലങ്ങളായി പ്രസാദം കഴിക്കുന്നില്ല, നമുക്കും അത്ര ഭാഗ്യം അല്ലെ. വരുന്നത് മഹാപ്രസാദേ ഗോവിന്ദേ നാമ ബ്രഹ്മണി വൈഷ്ണവേ സർവപുണ്യവതൻ വിശ്വാസേന. നമുക്ക് ഭഗവാന്റെ പ്രസാദം അല്ലെ, ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണത് അല്ലെ. അപ്പൊ അത് അത്രയും മഹത്തരമായിട്ടുള്ളതാണ്. നമുക്ക് അതില് വിശ്വാസം ഉണ്ടാവണം. ഭഗവാന്റെ നാമം അല്ലെ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള വൈഷ്ണവര് അല്ലെ, അവരിലൊക്കെ വിശ്വാസം. അതൊക്കെ അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനൊക്കെ എന്താണ്, നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ മഹാപ്രസാദത്തിന് സാധിക്കും അല്ലെ. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ബാക്കി അത്രയും പ്രധാനം അല്ലെ. ശ്രീലപ്രഭുപാദരുടെ ലീലയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശ്രീലപ്രഭുപാദരുടെ പ്രസാദം അല്പം കഴിഞ്ഞ് അവർ കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരു എയർ ഹോസ്റ്റസിന്റെ ഒക്കെ ലീലകൾ ഞാൻ മുന്നേ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അവരെന്താണ്, പ്രഭുപാദര് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മുറുമുറു പൊരി അത് അല്പം വാരി കഴിക്കുകയുണ്ടായി. പ്രഭുപാദരുടെ ചോദിക്കാതെ തന്നെ ശിഷ്യന്മാരൊക്കെ അമ്പരക്കുന്നു. പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷം പ്രഭുപാദരുടെ ശിഷ്യന്മാരും മറ്റുള്ളവരൊക്കെ ഒരു ഗ്രാമത്തിൽ പോയിട്ട് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ചെയ്യുമ്പോൾ അവിടെ വലിയ പ്രഭുപാദരുടെ പിക്ചറും ഭഗവാന്റെ ഓൾട്ടറും ഇതൊക്കെ ആയിട്ട് ധാരാളം പ്രഭുപാദരുടെ ബുക്സ് ഒക്കെ ആയിട്ട് തിലകമൊക്കെ തൊട്ടിട്ട് ഒരു ഭക്ത. അപ്പൊ അവരെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് അവര് ഈ ലീലയെ കുറിച്ച് പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ ഈ ഗ്രാമത്തിൽ ആരുമില്ല ഡിവോട്ടീസ് ആയിട്ട്, നിങ്ങൾക്ക് എങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ചു, എങ്ങനെയാണ്? എന്താണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ ബാക്കി അല്പം കഴിക്കുകയുണ്ടായി, ആ കാരുണ്യം ലഭിക്കുന്നത്. ധാരാളം ലീലകൾ നമ്മൾ നേരത്തെ നാരദമുനി ദാസിപുത്രനായിരിക്കും അല്ലെ, ആ മഹാഭാഗവതരുടെ അവരുടെ പ്രസാദം, മഹാഭക്തന്മാരുടെ പ്രസാദം ബാക്കിയൊക്കെ കഴിക്കുകയും അല്ലെ, അങ്ങനെ കാരുണ്യം ലഭിക്കും. ഇപ്പൊ നമ്മള് മറ്റുള്ള ജീവികൾക്കും ആ ഭഗവാന്റെ കാരുണ്യം അല്പമെങ്കിലും നൽകണം അല്ലെ. മറ്റുള്ള മനുഷ്യർക്ക് നൽകുന്നതും അതും വളരെ കാര്യം. ഇനി അഥവാ മനുഷ്യർക്ക് ചില ആൾക്കാരൊക്കെ അത് കൊടുത്തു കഴിഞ്ഞാൽ അവര് റിജക്ട് ചെയ്യല്ലോ, അന്നേരം നമുക്ക് അതൊരു നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചില ആൾക്കാർ കൊടുക്കാൻ അല്ലെ. ഒരു പ്രാവശ്യം കൊടുത്തു നോക്കുക, അവര് വാങ്ങിക്കുന്നില്ലെങ്കിൽ പിന്നീട് കൊടുക്കണം അല്ലെ. മറ്റുള്ള പക്ഷികൾക്കും മറ്റുള്ള ജീവികൾക്കും അവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് അവർക്ക് ലഭിക്കും അല്ലെ. നമ്മൾ മറ്റുള്ള ജീവികളോടും കാരുണ്യം കാണിക്കാനായിട്ട് ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോടും ദയ കാണിക്കും. പ്രത്യേകിച്ച് മനുഷ്യർക്ക് മാത്രമല്ലാതെ മറ്റുള്ള എല്ലാ ജീവജാലങ്ങളോടും. ഇവിടെ ഋഷഭദേവൻ പറഞ്ഞ എല്ലാറ്റിനെയും, ചലിക്കുന്നതും ചലിക്കാത്തതും എല്ലാവരോടും ബഹുമാനം കാണിക്കണം, അവരോടൊന്നും അസൂയപ്പെടരുത് എന്നത്. ഇത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് അല്ലെ. അപ്പോ പ്രഭുപാദർ പറയുന്നു, ഭഗവാനും ഒക്കെ പറയുന്നു, നമുക്ക് എപ്പോഴാണോ അസൂയയില്ലാതിരിക്കുന്നത് അപ്പോൾ മാത്രമേ ഭഗവാന്റെ കാരുണ്യം കൂടുതലായിട്ട് ലഭിക്കൂ. അസൂയുള്ളിടത്തോളം കാലം നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക പ്രയാസം.
അർജുനനോട് എന്താണ് അർജുനന് ഭഗവാൻ എന്തുകൊണ്ടാണ് ഗീത ഉപദേശിച്ചു കൊടുത്തത്? ഭഗവാന്റെ സുഹൃത്തൊക്കെയാണ് അല്ലെ. എന്നാൽ എന്താ പറയുന്നത്? നീ അസൂയാരഹിതനാണ്, അനസൂയവേ അല്ലെ, ആരോടും അസൂയില്ലാത്തവനാണ്. അതുകൊണ്ട് ഞാൻ പരമാമുഖ്യമായിട്ടുള്ള ഈ രഹസ്യം നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് ഭഗവാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഭാഗവതത്തിലും പറയും എന്നാണ് ആരോടും മത്സര്യമില്ലാത്ത നിർമത്സരാണാം സദാ. ആരോടും മത്സര്യമില്ലാത്ത മത്സര്യ ഭാവത്തോടെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ശ്രീമദ് ഭാഗവതം യാതൊരു മത്സര്യ ബുദ്ധിയും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയായാലും ഭാഗവതമായാലും ഒക്കെ എന്താണ് പറയുന്നത്? അസൂയില്ലാത്തവർക്ക്, മത്സര്യ ബുദ്ധി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ അല്ലെ നമുക്ക് കൂടുതൽ ശാസ്ത്രങ്ങൾ പഠിക്കുവാൻ അങ്ങനെയുള്ള ഒരു ഉത്സാഹം ഉണ്ടാകാം, അങ്ങനെയുള്ള ഒരു മത്സരം. അല്ലാതെ മറ്റുള്ള ജീവാത്മ മറ്റുള്ളവരോട് അല്ലെ, അവരോട് ഒരിക്കലും അസൂയ ഉണ്ടാവരുത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കില്ല. അത് പൂർണ്ണമായിട്ടും മനസ്സിലാവില്ല. ഓ എല്ലാ ജീവജാലങ്ങളോടും ബഹുമാനം കാണിക്കണം എന്ന് പറഞ്ഞല്ലേ. അത്രയൊന്നും സാധിക്കുന്നില്ലെങ്കിലും നമ്മൾ എന്തായിരിക്കണം? ഭഗവാന്റെ ഭക്തന്മാരോടെങ്കിലും ബഹുമാനം കാണിക്കണം, അവരോടൊന്നും അപരാധങ്ങള് ചെയ്യാതിരിക്കണം. ഈ ശ്ലോകത്തിൽ അസൂയില്ലാതെ എന്ന അർത്ഥത്തിൽ വിവിക്ത ദൃഗ്ഹി എന്ന വാക്ക് ഉപയോഗിച്ചിരുന്ന എല്ലാ ജീവസത്തുക്കളും പരമാത്മഭാവത്തിൽ പരമദിവോത്കൃഷ്ണനായ ഭഗവാന്റെ ഭവനമാണ്. ബ്രഹ്മസമിതിയിൽ സ്ഥിരീകരിച്ചുള്ള അന്താണ്ടരസ്ഥ പരമാണു ചയാന്തരസ്ഥം. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഗർഭോദകശായ വിഷ്ണുവായും ക്ഷീരോദകശായ വിഷ്ണുവായും സ്ഥിതി ചെയ്യുന്ന അദ്ദേഹം ഓരോ അണുവിലും സ്ഥിതി ചെയ്യും. എല്ലാവരുടെ ഹൃദയത്തിലും ക്ഷീരോദകശായ വിഷ്ണുവാണ് അല്ലെ. 4 കൈകളുടെ ക്ഷീരോദകശായ വിഷ്ണുവാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. സമസ്ത ജീവജാലം അല്ലെ. അപ്പോ അത് നമ്മൾ ഈ ശരീരമായിട്ട് നോക്കുന്നത് കൊണ്ടാണ് നമുക്ക് എല്ലാ ജീവികളെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുവാനായിട്ട് സാധിക്കാത്തത് അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് പണ്ഡിത സമദർശന. ഒരു ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി, പണ്ഡിതനായിട്ടുള്ള വ്യക്തി എന്താണ്? എല്ലാവരെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത് അല്ലെ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശൈവശഭാഗേച്ച പണ്ഡിത സമദർശന. ശരിയായ ജ്ഞാനത്താൽ വിനയാന്വിതനായ മുനി പണ്ഡിതനും മാന്യനുമായ ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്നവനെയും ചണ്ടാളിനെയും സമദൃഷ്ടിയോടെ കാണുന്നു. അങ്ങനെയുള്ള ഒരു ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത് അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മരൂപത്തില് ഭഗവാൻ എല്ലാവരുടെ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മള് ഈ ശരീരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രം അല്ലെ. ഭഗവാൻ ക്ഷേത്രജ്ഞനായിട്ട് ആത്മാവ്, അതുപോലെ തന്നെ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പോ ഈ ശരീരമാവുന്ന ക്ഷേത്രത്തില് ആരാണ്? ഭഗവാൻ അവിടെ ഉണ്ട് അല്ലെ. പരമാത്മരൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും. നമ്മൾ ഒരാളോട് അപരാധം ചെയ്യുമ്പോഴെന്താണ്? അവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അതിനൊക്കെ സാക്ഷിയാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകി. എന്താണ്? അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ അവർക്കും എല്ലാ ബഹുമാനങ്ങളും അല്ലെ. അതുപോലെ തന്നെ മൃഗങ്ങളായാലും അല്ലെ, മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നു അല്ലെ. എന്താ പറയാ, നാവിന്റെ രുചിക്കായിട്ട് മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്യും അല്ലെ. ഈ മൃഗങ്ങളുടെ ഹൃദയത്തിൽ ആരാ ഉള്ളത്? നമ്മുടെ ഹൃദയത്തിലുള്ള അതേ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് മൃഗങ്ങളുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. അല്ലാതെ മൃഗങ്ങളുടെ ഹൃദയത്തില് വേറെ മൃഗരൂപത്തിലുള്ള പരമാത്മാവില്ല അല്ലെ. ഒരേ ഒരു പരമാത്മാവില്ല, ക്ഷീരോദകശായി വിഷ്ണു സർവരുടെയും ഹൃദയത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്താ പറയാ, അതുപോലെ പല ആൾക്കാരും അപ്പൊ ചില വിഭാഗക്കാരുള്ള മൃഗങ്ങൾക്കൊന്നും ആത്മാവില്ല, പരമാത്മാവില്ല അല്ലെ. ആത്മാവില്ല എന്ന് പറയുന്ന ആൾക്ക് പിന്നെ പരമാത്മാവിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് അല്ലെ. എല്ലാ മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും ഒക്കെ ജീവനുണ്ട്, അവർക്കൊക്കെ ആത്മാവുണ്ട് അല്ലെ. അവരുടെ ഉള്ളിലൊക്കെ പരമാത്മാവും. ഈ സമദർശനത്താൽ ഒരു വ്യക്തി പരമോന്നതനായ ഭഗവാന് സമനാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്. അവർ എല്ലായ്പ്പോഴും വ്യത്യസ്തരാണ്. എല്ലാവരെയും ഒരേപോലെ കാണുന്ന വെച്ചിട്ട് അവരെല്ലാം ഭഗവാനാണ് എന്നല്ല അല്ലെ. ഭഗവാന്റെ
അംശമാണ് അല്ലെ. അത് തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ടാണ് എല്ലാവരും നാരായണൻ എന്ന് പറയും, മായാവതി അല്ലെ. ഞാനും നാരായണൻ, നീയും നാരായണൻ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. നമ്മളൊരിക്കലും ഭഗവാനല്ല. പ്രഭുപാദരുടെ മധ്വാചാര്യത്തെ അല്ലെ പത്മപുരാണത്തിലുള്ള ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഇവിടെ പറയും അല്ലെ. മധ്വാചാര്യരാണ് ദ്വൈത സിദ്ധാന്തം അല്ലെ. മധ്വാചാര്യരുടെ ഫോട്ടോയിലൊക്കെ കാണാം ഇങ്ങനെ 2 വിരലുകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച്. അതാണ് രണ്ടും രണ്ടാണ്. ജീവാത്മാവും പരമാത്മാവും രണ്ടും രണ്ടാണ്, ഒന്നല്ല അല്ലെ. മായാവാദികളുടെ എന്താണ് ശങ്കരാചാര്യ സിദ്ധാന്തം? ഒന്നാണ് അല്ലെ. ഏകദണ്ഡി സന്യാസം മായാവാദികൾ. അവരെന്താ പറയുന്നത്? നമ്മളും ഭഗവാനും ഒന്നാണ്, യാതൊരു വ്യത്യാസവുമില്ല അല്ലെ. എന്നാൽ അത് തെറ്റായിട്ടുള്ള സിദ്ധാന്തമാണ്. ഇപ്പോ മധ്വാചാര്യർ പ്രചരിപ്പിച്ചിട്ടുള്ളത് ദ്വൈത സിദ്ധാന്തം, ശങ്കരാചാര്യരുടേത് അദ്വൈത സിദ്ധാന്തം അല്ലെ. പിന്നീട് മധ്വാചാര്യർ, വായുദേവൻ തന്നെയാണ് മധ്വാചാര്യർ, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ഇപ്പോ മധ്വാചാര്യരുടെ ലീലയെ കുറിച്ചിട്ടൊക്കെ നേരത്തെ വിവരിക്കുകയുണ്ടായി അല്ലെ. മധ്വാചാര്യരുടെ ആ സ്ഥിതിയില് ഇപ്പോ രണ്ടും രണ്ടാണ്. ജീവാത്മാവും പരമാത്മാവും രണ്ടാണ്. ഭഗവാനും ജീവാത്മാവും രണ്ടാണ് എന്നുള്ളത് മധ്വാചാര്യരെ പ്രചരിപ്പിക്കുകയുണ്ടായി. മായാവാദത്തെ ഇല്ലാതാക്കിയിട്ടുണ്ടായി അല്ലെ. നമ്മൾ നേരത്തെ അദ്ദേഹത്തിന്റെ പിതാവ് പറയുന്നത്, നിനക്ക് അത് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അപമാനിക്കുന്ന തരത്തിൽ പറയുന്നുണ്ട് അല്ലെ. ഉണക്കക്കമ്പ് അത് മരമാവെങ്കിലേ നീ മായാവാദത്തെ എതിർത്ത് തോൽപ്പിക്കും അല്ലെ. എന്നാൽ ആ ഉണക്കക്കമ്പ് മരമാവുകയും മായാവാദത്തെ മധ്വാചാര്യർ തോൽപ്പിക്കുകയൊക്കെ. ഓ വൈഷ്ണവ സിദ്ധാന്തം ലോകം മുഴുവൻ പ്രചരിപ്പിക്കും. അപ്പൊ ആ മധ്വാചാര്യരുടെ വാക്കുകളിയുടെ പ്രഭുപാദർ പറയുന്നു, ശുദ്ധമായ ദർശനമുള്ള അസൂയാവിമുക്തനായ ഒരുവന് പരമോന്നതനായ ഭഗവാൻ എല്ലാ ജീവസത്തുകളിലും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ നിന്നെല്ലാം വിഭിന്നനാണെന്ന് കാണാൻ കഴിയും. മധ്വാചാര്യർ പത്മപുരാണത്തിൽ നിന്ന് കൂടുതൽ ഉദ്ധരിക്കുന്നു. ഭഗവാനെയും ജീവസത്തെയും എപ്പോഴും വ്യത്യസ്തമായി ദർശിക്കുന്ന ഒരുവൻ ഭഗവാന് സദാ പ്രിയപ്പെട്ടവനാണ്. അവരെന്ത് രണ്ടും ഒന്നല്ല അല്ലെ, വ്യത്യസ്തമാണ് എന്നുള്ള മനസ്സിലാക്കിയിരിക്കുന്ന ഒരുവൻ അല്ലെ ഭഗവാന് പ്രിയപ്പെട്ടവൻ. മധ്വാചാര്യരാണ് ഈ ദ്വൈത സിദ്ധാന്തം. ഭഗവാനും ജീവസത്തെയും അല്ലെ, പരമാത്മാവും ജീവാത്മാവും രണ്ടും തുല്യരല്ല, വ്യത്യസ്തമാണ് അല്ലെ എന്നുള്ള ആ സിദ്ധാന്തം, ദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചു പറയുന്നു. അങ്ങനെയുള്ളവര് ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. പത്മപുരാണം കൂടുതലായിട്ട് പറയുന്നു, യോഹരിശൈവ ജീവാനാം വേദഭക്താഹരേ പ്രിയ. ജീവസത്തകൾ പരമോന്നതനായ ഭഗവാനിൽ നിന്നും പേരിട്ടവരാണെന്ന് പ്രചരണം ചെയ്യുന്നവൻ വിഷ്ണു ഭഗവാനെ വളരെ പ്രിയങ്കരനാണ്. വീണ്ടും പത്മപുരാണം എന്താ പറയുന്നത്? ജീവസത്തകൾ പരമോന്നതനായ ഭഗവാനിൽ നിന്നും വേറിട്ടവരാണ് എന്ന് പ്രചരണം ചെയ്യുന്നവരും വിഷ്ണു ഭഗവാന് വളരെ പ്രിയങ്കരനാണ് അല്ലെ. ഇത് കുറച്ചുകൂടി കൂടുതൽ വ്യക്തമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു അചിന്ത്യ അഭേദ തത്വത്തിലൂടെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ നമുക്ക് പറഞ്ഞത് അല്ലെ. ഒരേ സമയം ഒന്നാണ് താനും എന്നാൽ അല്ല താനും അല്ലെ. അതുകൊണ്ടാണ് ക്വാളിറ്റിയില് ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്, സച്ചിദാനന്ദം. എന്നാൽ ക്വാണ്ടിറ്റിയില് വ്യത്യാസം അല്ലെ. ഗുണത്തില് ഒരുപോലെയാണ് അല്ലെ, എന്നാൽ അതിന്റെ അളവില് വ്യത്യാസം അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദാഹരണം സമുദ്രവും സമുദ്രത്തിലെ ജലവും അല്ലെ, രണ്ടിന്റെ ടേസ്റ്റ് എന്താണ്? ഉപ്പ് രസമാണ്. എന്നാൽ നമ്മൾ ഒരല്പം ജലം കയ്യിലെടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും സമുദ്രമാവുന്നില്ല അല്ലെ. അതേപോലെ തന്നെ അഗ്നികുണ്ഡവും അതിലെ ഒരു സ്ഫുലിംഗവും അല്ലെ. ഇപ്പോ ഇങ്ങനെയുള്ള ധാരാളം ഉദാഹരണം. ഒരിക്കലും ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല അല്ലെ. ഭഗവാനും ജീവാത്മാവും ഒന്നല്ല, രണ്ടും രണ്ടാണ്. എന്താ പറയുന്നത്? ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ബഹുമാനങ്ങൾ നൽകാനായിട്ടാണ് ഇവിടെ പറയുന്നത്. ഋഷഭദേവൻ പറയുന്നു, എല്ലാ ജീവജാലങ്ങൾക്കും നമ്മൾ ബഹുമാനം നൽകണം അല്ലെ. ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാവരെയും ബഹുമാനിക്കണം, ആരോടും അസൂയ ഉണ്ടാകരുത്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീ പ്രഭുപാദ് കി ജയ്, രാജ് കി ജയ്, ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധു പേദാനം വൈഷ്ണവ ആനന്ദകുടി വൈഷ്ണവ ജയ. ശ്രീ പ്രഭുപാദ് കി ജയ്, രാജ്.
ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭുപാദരും പലപ്പോഴും പറയും, നമുക്ക് ആരോടെങ്കിലും അസൂയ ഉണ്ടെങ്കിൽ എന്താണ്, അതൊക്കെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കൂ. നമ്മുടെ ഉള്ളിൽ അസൂയുള്ളിടത്തോളം കാലം നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പ്രഭുപാദരും പറയും. ഓക്കെ, നമുക്കിനി ദാമോദരാഷ്ടമി നോക്കാം. ഓക്കെ, ചൊല്ലുന്ന ഉത്തരം വന്നു. ഓക്കെ, മാതാജി ചൊല്ലിക്കൊള്ളും. ജാനത്തരം വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ, കേൾക്കാമോ? ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലൂഖലധാവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കാരാംബോജയുഗ്മേന സദംഗനേത്രം മുഹുശ്വാസകം പത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സുലീലാഭിരാനന്ദകുണ്ഠേ സ്വഘോഷം നിമജ്ജന്തമഖ്യാപയന്തം त्वदीयेषु भक्तजिदत्वं पुनः प्रेमदस्तं सदा वृत्तिवन्दे वरं देवमोक्षं न मोक्षावधिं वा न चान्यं वृणेऽहं वरेशादपीह इदं ते वपुर्नाथ गोपालबालं तथा मे मनस्या विरस्तां हि मन्ये इदं ते मुखाम्बोजमत्यन्तनीलैर्वृतं कुण्डलैः स्निग्धरक्तैश्च गोप्या मुहुश्चुम्बितं बिम्बरक्ताधरं मे मनस्या विरास्तामालं लक्षलाभैः नमो देव दामोदरानन्द विष्णो प्रसीद प्रभो दुःखजलाब्धिमग्नम् कृपादृष्टिवृष्ट्यादिदिनं बदानु गृहाणेश मामग्नविधियक्षिदृश्यः कुबेरात्मजौ बद्धमूर्त्यैव यद्वत् त्वया मोचितौ भक्तिभाजौ कृतौ च तथा प्रेम भक्तिं स्वगामे प्रयच्छ न मोक्षे ग्रहो मेऽस्ति दामोदरेह नमस्ते स्तुधाम्ने स्फुरद्दीप्तिधाम्ने त्वदीयोदरायाद विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं. हरे कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് വൃന്ദാഷ്ടമി കൂടി ക്ലാസ് ചുരുക്കാം. वृंदाष्टमी की जय, वृंदा देवी की गोपाल स्मरण की जय. गांगेय चांबेय तदिदित्विनिन्दी रोजी प्रवाह स्नविदात्मवृन्दे बन्धो गबन्धो द्युदिदिव्यवासो वृन्दे नमस्ते चरणारविन्दम् बिम्बादरोदितुरमन्दहास्या नासाग्रमुक्ता दिदिदीपितास्ये विचित्ररत्नाम्बरणश्रियादि वृन्दे नमस्ते चरणारविन्दम्
സമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യധാംനി ദത്താധികാരേ ഋഷഭാനുപുത്ര്യ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം തോദാത്മയാ പല്ലവപുഷ്പഭൃംഗ മൃഗാദിഭിർമാധവ കേളികുഞ്ച മാധ്വാദിഭിർബാന്ധിവിഭൂഷ്യമാന വൃന്ദേ നമസ്തേ ശരണാരവിന്ദം ദീയദൂതേന നികുഞ്ജയോനോ ആത്യുത്കയോ കേളിവിലാസസീതി തസൗപഗംഗേന നിരുചിത്തതാം വൃന്ദേ നമസ്തേ ശരണാരവിന്ദം വ്യാസാഭിലാഷോ വസതിം ച വൃന്ദാവനേ തുദീശാഗ്രിസരോജസേവ ലഭ്യാം ച പുംസാ കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം ത്വം കീർത്യസേസ തദതന്ത്രവിദ്ഭിർലീലാവിധാന കില കൃഷ്ണശക്തി താവൈവ മൂർത്തി തുളസീ നൃലോകേ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യെ ക്ഷിപ്താ ച കാമാദിതരംഗമധ്യേ കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ശരണാരവിന്ദം വൃന്ദാഷ്ടകം യാ ശൃണുയേത് പഠേത് വാ വൃന്ദാവനാദീശ പദാബ്ജ ഭൃംഗ സാ പ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. വൃന്ദാദേവി അഷ്ടകം की जय, श्री वृंदादेवी की जय, तुलसी महारानी की जय, श्री प्रभुपाद जी महाराज की जय. ताई गौर प्रभाती हरे कृष्ण. सबसे വംശകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തപുരി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, गुरुराज की जय, ताई गौर प्रभाती हरे കൃഷ്ണ. അപ്പൊ 17-ാം തീയതി മറ്റന്നാളാണ് ഏകാദശി, വെള്ളിയാഴ്ച രമായ ഏകാദശി. ശ്രീ വീരഭദ്ര അപ്പിയറൻസ് ഡേ ആണ്. നിത്യാനന്ദ പ്രഭുവിന്റെ മകനാണ് വീരഭദ്ര ഗോസ്വാമി എന്ന് പറയുന്നത്. ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് വീരഭദ്രനായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയുന്നത്. സംഘർഷണ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ എക്സ്പാൻഷൻ ആയിട്ടുള്ള സംഘർഷനാണ് വീരഭദ്രനായിട്ട് വന്നിട്ടുള്ളത്. ഗൗര ഗണദേശ ദീപികയില് പറയുന്നു. വീരഭദ്ര ഗോസ്വാമി എന്ന് പറയുന്നത് ആരാണ്? ഗുരു അല്ലെ, നിത്യാനന്ദ പ്രഭു. അദ്ദേഹത്തിന്റെ പുത്രനായിട്ടാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നത്. ആ വീരഭദ്ര ഗോസ്വാമിയുടെ അവതാര ദിനം ഹരേ കൃഷ്ണ. വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
പ്രഭുജി ഗുരുവായൂർ പോകുന്ന പ്രഭുജി നാളെ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവില്ല. ആരാണ്? പങ്കജാക്ഷി മാതാജി. തങ്കമണിയാണ് മാതാജി. തങ്കമണി മാതാജി. ഓക്കെ, ഒരാഴ്ചത്തേക്ക് ഗുരുവായൂരിൽ പ്രഭുജി. നമുക്ക് വേണ്ടിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. പ്രാർത്ഥിക്കാം പ്രഭുജി.